നമസ്കാരം. റാഫ്ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. കിലിയൻ എംബാപ്പെ ഞങ്ങളുടെ ടീമിലെ താരത്തെ തൊഴിച്ചു, എന്നിട്ടും റഫറി അദ്ദേഹത്തിന് റെഡ് കാർഡ് കൊടുത്തില്ല. അങ്ങനെ കിലിയൻ കളിക്കളത്തിൽ തുടർന്നു, ഞങ്ങൾക്കെതിരെ ഗോൾ അടിച്ചു, ടീമിനെ വിജയിപ്പിച്ചു. റഫറിയുടെ മിസ്റ്റേക്കാണ്. റഫറിയോട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ കൃത്യമായത് ഉത്തരം പോലും റഫറിക്ക് പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണവുമായിട്ട് രംഗത്തേക്ക് വരുന്നത് ബ്രസ്റ്റിൻ്റെ താരം പിഴെ ലീസ് മെലുവാണ്. ഇന്നലെ പി എസ് സിയും ബ്രസ്റ്റും തമ്മിൽ കളിയുണ്ടായിരുന്നു. 2-1 പി എസ് സി വിജയിച്ചു കയറുന്നത്. കളിയുടെ 85-ാമത്തെ മിനിറ്റിലാണ് ഈ വിവാദ സംഭവം ഉണ്ടാകുന്നത്. ഹാരിസ് ബെൽക്കബ്ലയെ കിലിയൻ എംബാപ്പെ തൊഴിക്കുന്നു. അത് എംബാപ്പെ ബോളുമായിട്ട് പോകുന്ന സമയത്ത് ഹാരിസ് ബെൽക്കബ്ലയെ മറികടന്ന് പോകാൻ നോക്കുന്നു. ആ സമയത്ത് നിലത്ത് വീണ ബ്രസ്റ്റ് താരം എംബാപ്പയുടെ കാല് പിടിച്ചു വെക്കുന്നു. അതിൽ പ്രകോപിതനായിട്ടാണ് പിന്നീട് എംബാപ്പെ തൊഴിക്കുന്നത്. ഏതായാലും റഫറി രണ്ടുപേർക്കും യെല്ലോ കാർഡ് കൊടുത്തുകൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ എംബാപ്പയ്ക്ക് അവിടെ റെഡ് കാർഡ് കൊടുക്കണമായിരുന്നു എന്നാണ് ബ്ലെസ്റ്റിൻ്റെ ഒരു അവകാശവാദം. ലീസ് മെലു അതിനെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. ബ്ലെസ്റ്റിൻ്റെ മധ്യനിര താരം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ അതുകൊണ്ടാണ് തോറ്റത് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്കറിയേണ്ടതുണ്ട് എല്ലാ പ്ലെയേഴ്സിനും ഇതുപോലെയുള്ള ട്രീറ്റ്മെൻ്റ് ആണോ റഫറിമാർ കൊടുക്കുക? എംബാപ്പയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു സൗകര്യം മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകുമോ? ഞാൻ റഫറിയോട് ഈ സംഭവത്തിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പോൾ റഫറി പറയുകയാണ്, അതൊരു ടൈം മാത്രമായിരുന്നു, ശക്തമായ കിക്കൊന്നുമല്ല, ഒരു നിരുപദ്രവകരമായിട്ടുള്ളൊരു റിയാക്ഷൻ മാത്രമായിരുന്നു. സോ എനിക്ക് റഫറിയോട് ചോദിക്കാനുള്ള എന്താണ് അപ്പോൾ യഥാർത്ഥത്തിലുള്ള കിക്ക്? നിങ്ങൾ ഈ കിക്ക് എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട് എങ്കിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കിക്ക് എന്നാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. ഏതായാലും ആ സംഭവം പലതരത്തിലുള്ള മാനങ്ങൾ കൈവന്ന ഒന്നാണ്. റഫറി എന്തായാലും കിലിയൻ എംബാപ്പയ്ക്ക് റെഡ് കാർഡ് ഒന്നും കൊടുക്കാൻ പോയില്ല. ആ എംബാപ്പെ പിന്നീട് മെസ്സിയുടെ എസ് എസ് എല്ലിൽ നിന്ന് ഗോൾ അടിച്ച് പി എസ് സി വിജയിപ്പിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ടോക്ക് കൊണ്ടുവരാം.